ഹായ് ഫ്രണ്ട്സ്, ലൈഫ് ഈസ് ബ്യൂട്ടിഫുളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചിക്കൻ റോസ്റ്റിൻ്റെ ഒരു അടിപൊളി റെസിപ്പിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും എത്തിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. സോ വെൽക്കം ടു അവർ ന്യൂ വീഡിയോ. കഴുകി വൃത്തിയാക്കിയത് 8 മീഡിയം പീസ്, കറിവേപ്പില 4 തണ്ട്, ടൊമാറ്റോ കെച്ചപ്പ് 4 ടീസ്പൂൺ, 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും നാരങ്ങയും, 4 സവാള ചെറുതായി അരിഞ്ഞത്, പിന്നെ 2 കൂടം വെളുത്തുള്ളി, ഇഞ്ചി, 2 പച്ചമുളക് ഇവ ചെറുതായിട്ട് ചതച്ചത്, 4 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവയെല്ലാം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഘട്ടത്തിലോട്ട് കിടക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ആദ്യം നോൺ സ്റ്റിക്ക് പാനിൽ 4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. അതോടൊപ്പം 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം 4 മീഡിയം സവാള ചെറുതായിട്ട് അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാള നന്നായി വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 4 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇവ ചേർത്ത് മസാലയുടെ പച്ച ചുവ മാറുന്നതിനായി കുറച്ചു നേരം ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ചേർക്കാം. ഇപ്പോൾ ഫ്ലെയിം ഏറ്റവും ലോ ലെവലിൽ തന്നെ വെക്കുക. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർക്കാം. ചിക്കൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ നാരങ്ങ നീരും കൂടെ ചേർത്ത് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഞാനിവിടെ ഒരു 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം ചിക്കൻ ഒരു 10 മിനിറ്റ് നേരത്തേക്ക് വേവിക്കാനായിട്ട് വെക്കുകയാണ്. ഒരു 2 മിനിറ്റ് കൂടുമ്പോൾ ചിക്കൻ ഒന്ന് ഇളക്കി കൊടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി നന്നായിട്ട് ഡ്രൈ ആയിട്ടുമുണ്ട്. ഇനി ഇതിലേക്ക് 4 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കാം. അതിനുശേഷം 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ ചിക്കൻ റോസ്റ്റ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം സെർവിങ് ഡിഷിലേക്ക് മാറ്റാവുന്നതാണ്. ഞാനിവിടെ ആവശ്യത്തിന് എരിവ് ചേർത്തിട്ടുണ്ട്. ഇനി എരിവ് കൂടുതൽ വേണമെന്നുള്ളവർ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുക. ഇവിടെ ഞാൻ ചെറുതായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ചിക്കൻ റോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്.